പ്രിയമുള്ള വിദ്യാർത്ഥികളെ എല്ലാവരെയും ഞാൻ എൻ്റെ ഓൺലൈൻ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത് NIOS 10th ക്ലാസ് SSLC യുടെ ഹോം സയൻസിന്റെ 15th ചാപ്റ്ററാണ്. സമയത്തിൻ്റെയും ഊർജത്തിൻ്റെയും നിർവഹണം എന്ന് പറയുന്ന അധ്യായമാണ്. ഏകദേശം 14 ചാപ്റ്ററോളം തീർന്നു. വരും ചാപ്റ്റേഴ്സുകളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആകണം. NIOS SSLC പ്ലസ് ടു അതേപോലെ തന്നെ വിവിധ യൂണിവേഴ്സിറ്റികളുടെ ഡിഗ്രി PG അഡ്മിഷനൊക്കെ വേണ്ടി നിങ്ങൾ എൻ്റെ ചാനൽ പ്രത്യേകം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രത്യേകിച്ച് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. എൻ്റെ പ്രിയമുള്ള വിദ്യാർത്ഥികളെ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ വിഭവങ്ങൾ എങ്ങനെയൊക്കെയാണ് വീട്ടിൽ ഉപയോഗിക്കുക എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞു. ഇതിൽ പറയുന്ന നമ്മുടെ സമയത്തിൻ്റെയും ഊർജത്തിൻ്റെയും നിർവഹണം, ഇത് രണ്ടും നമുക്ക് വളരെ വിലപ്പെട്ട കാര്യങ്ങളാണ്. സമയം നമ്മൾ ആരെയും കാത്തു നിൽക്കില്ല. സമയം ഇങ്ങനെ കടന്ന് ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഓരോ സെക്കൻഡുകളും നമുക്ക് ജീവിതത്തിൽ വിലപ്പെട്ടതാണ്. ആ സമയങ്ങൾ നല്ല രീതിയിൽ നമ്മൾ വിനിയോഗിക്കണം. ആ സമയത്ത് നമ്മളുടെ ഊർജം ഫലപ്രദമായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട രണ്ട് രീതിയിലുള്ള വിഭവങ്ങളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിട്ട്, ജന്മന നമുക്ക് ലഭിക്കുന്ന വിഭവങ്ങളാണ് മാനുഷിക വിഭവങ്ങൾ എന്ന പേരിലും, അതേപോലെ തന്നെ മാനുഷികേതര വിഭവങ്ങൾ, നമ്മൾ ആർജിച്ചെടുക്കുന്ന വിഭവങ്ങളാണ് മാനുഷികേതര വിഭവങ്ങൾ എന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്നതാണ് പറയുന്നത്. ഇനി നമ്മൾ സമയ പദ്ധതികൾ നമ്മൾ തയ്യാറാക്കും. സാധാരണ ഞാൻ വീട്ടിലുള്ള ആളുകൾ ചെയ്യാത്തൊരു ഏർപ്പാടാണ്, പക്ഷെ അത് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ഓരോ ദിവസത്തെയും നമ്മൾ തലേ ദിവസം രാത്രി, പിറ്റേ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരുന്ന കാര്യങ്ങൾ ഒരു സമയബന്ധിതമായിട്ട് എഴുതി, നമ്മൾ ഡയറി എഴുതുന്ന ആളുകളൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും. ഓരോ ദിവസം നമുക്ക് കുറേ ദിവസത്തിന് ശേഷം വായിച്ചു നോക്കാൻ നല്ല രസമായിരിക്കും. എന്നതുപോലെ ഒരു സമയപട്ടിക, നാളേക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് രാത്രി തന്നെ ആ കുടുംബാംഗങ്ങളൊക്കെ ഒന്നിച്ചിരുന്ന് തീരുമാനിച്ച് ഒരു പേപ്പറിൽ അല്ലെങ്കിൽ ഒരു പുസ്തകത്തിൽ പട്ടിക രൂപത്തിൽ എഴുതി വെക്കുന്നത് നല്ലതായിരുന്നു. എന്നാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരു ക്രമപരമായിട്ട് നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കും എന്നതാണ്. സമയപദ്ധതി എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ, ഒരു ദിവസം 12 മണിക്കൂറാണ് നമുക്ക് എന്താണ് ഓരോ കാര്യങ്ങൾക്ക് ചെയ്യാൻ കിട്ടുന്നത്. ആ 12 മണിക്കൂറിനുള്ളിൽ 24 മണിക്കൂറുണ്ട്, അതിൻ്റെ ഉള്ളിൽ 12 മണിക്കൂർ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, ബാക്കി വരുന്ന 12 മണിക്കൂറിൽ എന്തൊക്കെയാ ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് സമയപദ്ധതിയിൽ തരാം. ഇപ്പൊ രാവിലെ എണീറ്റത് മുതൽ വൈകുന്നേരം വരെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഈ സമയ പദ്ധതിയിൽ തീർക്കാനുള്ളതാണ്. ഈ സമയ പദ്ധതിക്കുള്ള നടപടികൾ എന്ന് പറഞ്ഞാൽ എല്ലാ പരിപാടികളുടെയും എല്ലാ പ്രവർത്തനങ്ങളുടെയും ഒരു ലിസ്റ്റ് തയ്യാറാക്കണം. ഇതിൽ എല്ലാ കാര്യങ്ങളും വേണം. ഊണ് വേണം, ഉറക്കം വേണം, സ്കൂളിൽ പോകുന്നത് വേണം, ആശുപത്രി പോകുന്നത് വേണം, കൃഷിയിടത്തിൽ പോയി ജോലി ചെയ്യുന്നത് വേണം, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തണം. പ്രവർത്തനത്തിൽ വഴങ്ങുന്നതേയും വഴങ്ങാത്തവേ, കുറെ കാര്യങ്ങൾ നമ്മൾ തീരുമാനിച്ചു, ഇതിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താ, ചെയ്യാൻ പറ്റാത്തത്, അതാണ് വഴങ്ങുന്നതും വഴങ്ങാത്തതും എന്തൊക്കെയാണെന്നതാണ് പറയുന്നത്. ഇപ്പൊ നമുക്ക് പാട്ട്, നൃത്തം ഇതൊക്കെ നമ്മളെ കൊണ്ട് ചിലപ്പോൾ ചെയ്യാൻ കഴിയണമെന്നില്ല, അപ്പൊ അത് വഴങ്ങാത്തതാണ്. ഉറക്കം എന്ന് പറയുന്നത് വഴങ്ങണതാണ്, അപ്പൊ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ വഴങ്ങുന്നത് വഴങ്ങാത്തതാണ്. ഓരോ പ്രവർത്തനങ്ങൾക്കും വേണ്ട സമയത്ത്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അത് കഴിക്കാനുള്ള സമയത്ത്, രാവിലെ ബാത്റൂമിൽ ഓരോരുത്തർക്കും പോകാനുള്ള സമയത്ത്, എത്ര ഒരു ബാത്റൂമോ അല്ലെങ്കിൽ രണ്ട് ബാത്റൂമോ ഉണ്ടെങ്കിൽ, ഒരു വീട്ടിൽ 10 അംഗങ്ങൾ ഉണ്ടെങ്കിൽ ഓരോരുത്തരും ഏത് സമയത്ത് പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്യണം തലേ ദിവസം, ഇല്ലെങ്കിൽ രാവിലെ എണീറ്റിന് അവർക്ക് റെഡിയാവും. അതേപോലെ തന്നെ പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സ്കൂളിലേക്ക് പോകേണ്ട സമയം എപ്പോഴാണ്, എപ്പോഴാണ് സ്കൂൾ വിട്ട് തിരിച്ചു വരിക, സ്കൂൾ വിട്ടതിന് ശേഷം എത്ര സമയം അവര് കളിക്കാൻ പോകുന്നുണ്ട്, അത് കഴിഞ്ഞ് അവർ ഫ്രഷ് ആകുന്നതിന് എടുക്കുന്ന സമയം, പഠനത്തിന് എടുക്കുന്ന സമയം, പ്രാർത്ഥനയ്ക്ക് എടുക്കുന്ന സമയം, ഭക്ഷണം കഴിക്കുന്നതിന് എടുക്കുന്ന സമയം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സമയങ്ങൾ ഇതാക്കണം. അത് ചിലപ്പോൾ 5 മിനിറ്റുള്ള കാര്യമുണ്ടാവും, 10 മിനിറ്റുള്ളതുണ്ടാവും, ചില സമയം 30 മിനിറ്റ് വേണം. അതേപോലെ തന്നെ സമീകരണമാണ്, ഒരു വശത്ത് നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ അനുവദിക്കപ്പെട്ട സമയം, മറുവശത്ത് നിങ്ങൾ ചെയ്തു തീർക്കേണ്ട ജോലിയുമാണ്, അതാണ് സമീകരണം എന്നാണ്. ഓരോ പ്രവർത്തനത്തിനും മതിയായ സമയം ക്രമീകരിക്കണം. അത് 24 മണിക്കൂറുള്ളത് അതിനുള്ളിൽ നമ്മൾ ക്രമീകരിക്കണം എന്നുള്ളതാണ്. ഈ സമയ പദ്ധതി തയ്യാറാക്കുമ്പോൾ താഴെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കുന്നത്, വീട്ടിൽ നമ്മൾ ഇന്നു മുതൽ നമ്മൾ സമയ പദ്ധതി തയ്യാറാക്കണം എന്തൊക്കെ കാര്യങ്ങൾ എന്നാണ്. നിങ്ങൾക്ക് പ്രയാസം കൂടാതെ നടപ്പിൽ വരുത്താൻ പറ്റിയ ഒരു സമയ വിവര പട്ടിക നമ്മൾ തയ്യാറാക്കണം. നമുക്ക് പ്രയാസം ഉണ്ടാകുന്ന കാര്യങ്ങൾ നമുക്ക് കൊണ്ട് നടപ്പിലാക്കാൻ കഴിയില്ല,
നാളെ ബഹിരാകാശത്തേക്ക് പറക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുതി വെച്ചോണ്ട് നമ്മളോട് പറക്കാൻ കഴിയില്ല. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യം ഇപ്പൊ നാളെ ടൂറ് പോകണം എന്ന് നമ്മൾ പ്ലാൻ ചെയ്ത് എഴുതി, രാവിലെ ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഒരു മരണം നടന്ന നമ്മളെ കൊണ്ട് അത് വഴങ്ങില്ല, അവിടെ ടൂറ് പോകാൻ നമ്മളെ കൊണ്ട് കഴിയില്ല, അപ്പൊ നമ്മൾ എങ്ങോട്ട് പോകും, മരണ വീട്ടിലേക്കേ പോകുന്നത്. ഇങ്ങനെ പലതും നമുക്ക് സാഹചര്യങ്ങൾ കൊണ്ടുവരാം. പ്രായോഗികമായി വഴങ്ങുന്നതും അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനുമായ ഒരു സമയവിവര പദ്ധതി നമ്മൾ തയ്യാറാക്കണം. അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാറ്റം വരുത്താവുന്ന ഒരു പദ്ധതിയെ കുറിച്ച് ചിന്തിക്കുക. വിശ്രമത്തിന് നമ്മൾ സമയം വേണം, എൻജോയ്മെന്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണ്ടതാണ്, നമ്മുടെ മനസ്സിന് എപ്പോഴും എന്ത് വേണം, സന്തോഷം കൊടുക്കണം. അതേപോലെ ഒഴിവ് സമയം, ഒഴിവ് ദിവസങ്ങളിൽ സൺഡേ വരികയാണ്, ഞായറാഴ്ച നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് ശനിയാഴ്ച പ്ലാൻ, നാളെ നമ്മൾ ടൂർ പോകണം, ഭക്ഷണം കഴിക്കണം, ഫാമിലി പോകണം, ഇതൊക്കെ നമ്മൾ ഇതാവുമ്പോൾ അതിനൊക്കെ സമയങ്ങളും കണ്ടെത്തണം. അതേപോലെ തന്നെ സമയവിനിയോഗത്തിന് വേണ്ട കൂട്ടിച്ചേർക്കൽ നമ്മൾ കണ്ടെത്തണം എന്നതാണ്. ഇപ്പൊ ഒരാളുടെ സമയപദ്ധതിക്ക് ഒരു ഉദാഹരണം, 5:30 to 6:15 വരെ എഴുന്നേറ്റിട്ട് അദ്ദേഹം ഉന്മേഷം കഴിവിരിക്കുകയാണ്, പല്ല് തേക്കുക, കുളിക്കുക, ബാത്റൂമിൽ പോകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. 5:30 to 6:15, 6:30 to 7 വരെ അദ്ദേഹം വസ്ത്രം കഴുകുക, 7:00 to 8:30 വരെ പ്രഭാത ഭക്ഷണം തയ്യാറാക്കുക, ഉച്ചഭക്ഷണം ഉണ്ടാക്കുക. ഇതൊക്കെ ഒരാളുടെ ഇതാണ്, എല്ലാവരുടെയും ഇതേപോലെ തന്നെ ആവണമെന്നില്ല. ചില ആളുകൾ രാവിലെ എണീറ്റ് നടക്കാൻ പോകുന്ന ആളുകളുണ്ട്. അപ്പൊ ഇത് അയാളുടെ സമയം എന്താണ്, 5:30 to 6:15 എണീറ്റ് ഉടനെ നടക്കുന്ന ആളുകളുണ്ടാവും, എണീറ്റ് ഉടനെ കിടക്കുന്നത്, എണീറ്റ് ഉടനെ ബാത്റൂമിൽ കൂടി പോകാതെ നടക്കുന്ന ആളുകളുണ്ടാവും. ചിലപ്പോൾ നമ്മൾ അങ്ങനെ സമയപദ്ധതിയിൽ എഴുതണം. ചില ആളുകൾ എണീറ്റ് ഉടനെ എന്തെങ്കിലും മുഖക്കൊന്ന് കഴുകി പല്ല് തേച്ച് ഒരു കട്ടൻ ചായക്ക് അടിച്ച് പോകുന്ന ആളുകളുണ്ടാവും. അപ്പൊ നമ്മൾ അതിന് സമയം കണ്ടെത്തണം. എണീറ്റ് ഉടനെ 5:30 എണീറ്റു, 6:00 പ്രഭാത കൃത്യങ്ങൾ, പിന്നെ ബാത്റൂമിൽ പോലും, അതേപോലെ പല്ല് തേക്കലും, ചെറിയ കട്ടൻ ചായ കുടിച്ച് 6:00 നടക്കാൻ പോകുകയാണ്, 7:00 തിരിച്ചു വരും, അല്ലെങ്കിൽ 6:30 തിരിച്ചു വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിക്കുക എന്നുള്ളതാണ്, നടന്നതിന് വിയർപ്പുണ്ടാവും, അപ്പൊ അത് കഴിഞ്ഞ് കുളിച്ച് പ്രഭാത ഭക്ഷണം കഴിക്കുക എന്നുള്ള ആ രീതിയൊക്കെ പല രീതിയിലാവും. ഇനി 8:15 to 8:30 കുട്ടികളെ വസ്ത്രമണിയിച്ചതാക്കുക. അതുപോലെ ചില ആളുകൾ എണീറ്റ് ഉടനെ ഫുട്ബോൾ കളിക്കാൻ പോകുന്നുണ്ട്, കളിക്കുക, അപ്പൊ അതൊക്കെ അതിനനുസരിച്ചതാണ്. 8:30 to 9 പരിസരം വൃത്തിയാക്കുന്നു, ഉച്ചഭക്ഷണം പാത്രത്തിൽ വെക്കുന്നു, 9:00 to 9:30 പ്രഭാത ഭക്ഷണം ഉണ്ടാക്കുന്നു, 9:00 to 11 വീട് വൃത്തിയാക്കല്, 11:00 to 11:30 കുളിച്ച് റെഡിയാവുന്നു, 11:00 to 11:30 വിശ്രമാണ്, 11:30 to 12:30 പഠനം, പിന്നെ 12:30 to 1 വരെ കുട്ടിയെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരിക. ഒരു ഉച്ച വരെ സ്കൂളാണെങ്കിൽ ഉച്ചക്ക് കുട്ടിയെ സ്കൂൾ, അല്ല ഉച്ച വീടിൻ്റെ അടുത്തുള്ള സ്കൂളുകളുണ്ടാവും, അപ്പം ഉച്ചക്ക് കുട്ടിയെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കുന്നു, സ്കൂളിലേക്ക് തിരിച്ചയക്കുന്നു. ഇങ്ങനെ നമുക്കൊരു ക്രമീകരണം നടത്താം എന്നുള്ളതാണ് പറയുന്നത്. ഇനി സമയപദ്ധതി എന്തിനാ നമ്മൾ തയ്യാറാക്കുന്നത്? നമ്മൾ പലരും 95% ആളുകളുടെ സമയപദ്ധതി നമ്മൾ തയ്യാറാക്കുന്നില്ല, നമുക്കതിന് സമയമില്ലല്ലോ. വൈകുന്നേരം വന്ന് നമ്മൾ എന്താണ് ഭക്ഷണം കഴിച്ച് കടന്നു തുടങ്ങുക എന്നുള്ള, ഇങ്ങനെ കുടുംബങ്ങളിൽ ഇരുന്നിട്ടൊന്നും നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ലല്ലോ. അപ്പൊ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് കൂടെ എല്ലാ ജോലികളും കഴിവിറ്റ തരത്തിലും ക്ഷീണം കൂടാതെ ചെയ്തു തീർക്കാൻ നമുക്ക് സമയപദ്ധതി സഹായിക്കുന്നു. അതേപോലെ തന്നെ വിശ്രമത്തിന് സമയം കണ്ടെത്താൻ സാധിക്കുന്നു. ക്രിക്കറ്റ്, ഫുട്ബോൾ, വോളിബോൾ, ഹോക്കി തുടങ്ങിയ വിനോദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്നു. കുറഞ്ഞ സമയം കൊണ്ട് പ്രധാനപ്പെട്ട ജോലികൾ ചെയ്യാൻ കഴിയുന്നു. അവസാന നിമിഷം ഉണ്ടാക്കുന്ന ടെൻഷൻ, ആശയക്കുഴപ്പം എന്നിവ ഒഴിവാക്കാൻ കഴിയുന്നു. ജോലി നല്ല നിലവാരത്തിൽ ചെയ്യാൻ കഴിയുന്നു എന്നതാണ്. സമയം മിച്ചം പിടിക്കാനുള്ള മാർഗമുണ്ട്. നല്ല കൂടുതൽ സമയം കിട്ടും, സമയം നമുക്ക് ഉള്ളത് നല്ല മിച്ചം പിടിക്കാം. സമയപദ്ധതി തയ്യാറാക്കി നടപ്പിൽ വരുത്തുക. സമയം മിച്ചം പിടിക്കാനാണ്, സമയം പാഴാക്കാതെ ഇരിക്കുക. ജോലി ലഘൂകരിക്കുന്ന ഉപകരണങ്ങൾ, ജോലി സമയം കൂട്ടുന്നതിന് വേറെ കുറക്കേണ്ട ഉപാധികൾ കണ്ടെത്തുക. ഒരേ സമയം 2 or 3 ജോലികൾ ചെയ്യുക, കൂട്ടിച്ചേർക്കൽ സമ്പ്രദായം എന്നാണ് പറയുന്നത്. ഒരു സമയം 2-3 ജോലികൾ ചെയ്യുന്ന ആളുകളുണ്ടാവും, അങ്ങനെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ നന്നായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഇതേപോലെ നമ്മൾ വീട്ടിലൊരു ഭക്ഷണം തയ്യാറാക്കുകയാണെങ്കിൽ അതിന് ഓരോന്നിനും ഓരോ സമയം ഉണ്ടാക്കണം. ചോറ് വെക്കാൻ എത്ര വേണം, പരിപ്പ് വേവിക്കാൻ എത്ര വേണം, പാത്രം കഴുകാൻ എത്ര, അപ്പൊ 20 minutes, 20 minutes അതൊക്കെ നമ്മൾ സമയപദ്ധതിയിൽ എഴുതണം. ശരിയായോ? എന്നാലാണ് നമുക്ക് എന്ത് ചെയ്യുള്ളൂ, അത് പ്രാവർത്തികമാക്കാൻ കഴിയുള്ളൂ. അത് അലക്കാൻ എത്ര സമയം വേണം, കുളിക്കാൻ എത്ര സമയം വേണം, അടിച്ചു വാരാൻ എത്ര വേണം, അങ്ങനെയൊക്കെ നമുക്ക് 5 minutes കാര്യങ്ങൾ 5 minutes എഴുതിയാൽ മതി. അപ്പൊ ഒരു എത്ര മിനിറ്റാണ് അവിടെ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ തന്നെ ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് പല അളവിൽ ഊർജ്ജം ആവശ്യമാണ്. ഇപ്പൊ കഠിന പ്രവർത്തനങ്ങളുണ്ട്, പരിമിത പ്രവർത്തനമുണ്ട്, നിസ്സാര പ്രവർത്തനം, അങ്ങനെ 3 പ്രവർത്തനങ്ങളുണ്ട്. കഠിന പ്രവർത്തനങ്ങൾ തന്നെ ഓടുക, തള്ളുക, അടിച്ചു വാരുക, ഇവർക്ക് ഒരുപാട് ഊർജം വേണം. പരിമിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് ഊർജ്ജമൊക്കെ മതി. തൂക്കുക, ഇസ്തിരി ഇടുക, ആഹാര പാചകം ചെയ്യുക. നിസ്സാര പ്രവർത്തനങ്ങൾ ടി വി, വായന, സംഗീതം ശ്രമിക്കുക, ഇതിനൊക്കെ നിസ്സാരമായിട്ടുള്ള ഊർജം മതി എന്നുള്ളതാണ് പറയുന്നത്. ഊർജ്ജം സംരക്ഷിക്കാനും നമ്മൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഊർജ്ജം കഴിക്കാനും നമ്മൾ പല രീതിയിൽ പറഞ്ഞിട്ട്
നല്ല രീതിയിൽ നമ്മൾ വ്യായാമം ചെയ്യണം, നല്ല ഭക്ഷണം കഴിക്കണം, വിറ്റാമിൻ അടങ്ങിയ ഭക്ഷണം കഴിക്കണം, സമീകൃത ആഹാരം അടങ്ങിയ ഭക്ഷണം കഴിക്കണം. ഇതിലൂടെ നമുക്ക് ഊർജം ഇതാക്കാം. ഊർജ സമ്പാദത്തിനുള്ള മാർഗം ജോലികളിൽ ഏകീകരിക്കുക. അമിതമായിട്ടുള്ള ജോലികൾ പാടില്ല. ഒരു ദിവസം നമ്മൾ ജോലി ഉണ്ടെങ്കിൽ 24 മണിക്കൂർ നമുക്ക് ജോലിയാണെങ്കിൽ നമുക്ക് ടെൻഷനും കാര്യങ്ങളായി. പൈസ തന്നെ ഇങ്ങനെ കരുതി ജോലി എടുക്കാൻ പാടില്ല. കുറച്ച് നമുക്ക് എന്ത് വേണം, വിശ്രമം വേണം, കുടുംബങ്ങളിലുള്ള പ്രവർത്തനങ്ങളിൽ പോകണം, ആഘോഷം വേണം, എൻജോയ്മെന്റ് വേണം. അതുകൊണ്ട് അമിതപരമായിട്ടുള്ള സമയം 8 മണിക്കൂർ ജോലിയാണ് ഒരാൾക്ക് നിശ്ചയിക്കണമെങ്കിൽ 8 മണിക്കൂർ ചെയ്യാം. അത് 6 മണിക്കൂർ ആയാലും കുഴപ്പമില്ല, ഇനി ഒരു 9-10 മണിക്കൂർ ആയാലും ഒരു 15 മണിക്കൂർ ഒരാൾ ജോലി ചെയ്താൽ പിന്നെ അയാൾക്ക് ബാക്കി വരുന്ന എത്രയാണ്, 9 മണിക്കൂറാണ്. അതിൽ അയാളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യണ്ട, ഉറക്കം പോകണം, മറ്റുള്ള കാര്യങ്ങൾ പോകണം, അപ്പൊ അവിടെയൊക്കെ ബുദ്ധിമുട്ട് വരും. ആവശ്യമില്ലാത്ത ചലനങ്ങൾ ഒഴിവാക്കുക. ആവശ്യമുള്ള ചലനങ്ങൾ പോകുക. വെറുതെ നമ്മൾ ഒരുപാട് സ്ഥലത്ത് കൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് സമയം ഒരുപാട് പോകും, മറ്റുള്ള കാര്യങ്ങൾ അർജന്റായ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാൻ കഴിയില്ല. പ്രവർത്തനങ്ങൾക്ക് ഒന്ന് ക്രമപ്പെടുത്തി ചെയ്യുക. ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ആദ്യം മുൻഗണന കൊടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ വരുന്നത്. ഇനി ഇതിൽ നമ്മൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്. സമയവിനിയോഗം എങ്ങനെയൊക്കെയാണ്? സമയവിനിയോഗം എന്ന് പറഞ്ഞാൽ സമയപദ്ധതിയുടെ സമയത്തിനുള്ളിൽ എല്ലാ ജോലികളും തീർക്കുക, വിശ്രമത്തിന് സമയം കണ്ടെത്തുക, വിനോദ സമയം. ഊർജ വിനിയോഗം എങ്ങനെയൊക്കെ ഉപകാരപ്പെടും? ജോലി ആയാസരഹിതമാക്കുന്നതിന് സഹായിക്കുന്നു, ആവശ്യമില്ലാത്ത നീക്കങ്ങൾ കുറക്കാൻ സഹായിക്കുന്നു, ജോലി ചെയ്യാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നു, ശരിയായിട്ടുള്ള ശാരീരിക വിന്യാസം ലഭിക്കുന്നു, ശരിയായ പൊക്കത്തിൽ ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്, സാധനങ്ങൾ കണ്ടെത്താവുന്ന ദൂരത്ത് വെക്കാൻ സഹായിക്കുന്നുണ്ട്, ജോലി ലഘൂകരിക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. ഇത്രയാണ് ഇതിൽ വരുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് നമ്മൾ സമയം ഊർജവും നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ നമ്മുടെ ജീവിതം നല്ല ചിട്ടയോടുകൂടി സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി മുന്നേറാൻ കഴിയും എന്നുള്ളതാണ് പറയുന്നത്. ഇതൊക്കെ ഒരു പൊതുവായ ടോപ്പിക്കാണ്, ഇതിനൊന്നും നിങ്ങൾ ക്ലാസിന്റെ കാര്യത്തിൽ നിർബന്ധമൊന്നും ഇല്ല. ഓക്കെ, പൊതുവായിട്ട് നമുക്ക് വരുന്ന വിഷയങ്ങളാണ്. എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. താങ്ക് യു.